കണ്ടാൽ നോക്കണം ദിവസവും കന്നിയാകാം എന്നാണ് കുടിക്കാൻ സുഖം ഞാൻ ഹാപ്പി ഇതെന്താ പ്രശ്നം അപ്പൊ ഇന്നത്തെ കന്നിയുടെ സ്പെഷ്യൽ പറയുന്നത് അമ്മ ഉണ്ടാക്കാറുള്ള ചട്നിയാണ് കേട്ടോ കൊളകരി പറയും എന്തുകൊണ്ട് അതിനെ കൊളകരി പറയുന്നതെന്ന് അറിയില്ല പാലക്കാട് ഈ തേനീച്ച പോലെ ഒരു സാധനം ഉണ്ടല്ലോ അതിങ്ങനെ കൂട് കെട്ടിയതിനെ കൊളവിക്കൂട് എന്നാ പറയുന്നത് അതിങ്ങനെ മണ്ണൊക്കെ ഇതാക്കി വെച്ച പോലെ ഉണ്ടാവും ചിലപ്പോ അതിന്റെ അതേ കളറുള്ളതുകൊണ്ടായിരിക്കും ഇതിനെ ഇങ്ങനെ കൊളകരി പറയുന്നത് സംഭവം പരിപ്പ് ചട്നിയാണ് അപ്പൊ ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് ഈ ചട്നി എങ്ങനെയാ അരക്കേണ്ടതെന്ന് നോക്കാം ഇപ്പം നമ്മൾ ചീഞ്ചട്ടി ചൂടായി വന്നിട്ടുണ്ട് ഞാനിതിലേക്ക് ചെറിയ ടീസ്പൂൺ എണ്ണ വെച്ച് കൊടുക്കുന്നത് ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തുവരപ്പരിപ്പാട്ടോ ഒരു കറി തുവരപ്പരിപ്പിട്ട് ഒന്ന് വറുത്തെടുക്കണം ലോ ഫ്ലെയിം വെച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം ചുവക്കെ വറുത്തെടുക്കണം കരിയാൻ പാടില്ല ചുവക്കെ വറുത്തെടുക്കണം ഇന്നുണ്ടോ ലേശം ചുവന്ന് വന്നിട്ട് ഇനി നമുക്ക് എരിവിനാവശ്യമായ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം പിന്നെ ഈ പരിപ്പ് പറയുമ്പോൾ കുറച്ച് ഗ്യാസാണല്ലോ അപ്പം അത് മാറാനായിട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒന്ന് ചൂടാക്കി എടുക്കാം പിന്നെ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ട് കഴിപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇത് ഒരുപാട് സമയം ഇങ്ങനെ മൊരിഞ്ഞു വരുമൊന്നും വേണ്ട ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട് ചൂടാറിയതിനു ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം നമുക്കിതൊന്ന് അരച്ചെടുക്കാം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇത് മാക്സിമം വെള്ളം ഇല്ലാതെ വേണം അരയ്ക്കാൻ പണ്ടൊക്കെ ആണെന്ന് വേണ്ടെങ്കിൽ അമ്മിക്കല്ലാണ് അരച്ചെടുത്തിരുന്നത് നല്ല ടേസ്റ്റ് ആയിരുന്നു അതിന് എരിവുണ്ട് ശരിയുണ്ട് നമുക്കിതില് കുറച്ച് വെള്ളം വെച്ചെടുക്കാം ഇത് ചേർക്കുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കണം കേട്ടോ നമ്മള് ഇതിന് വേറെ വേവിക്കലും പരിപാടിയൊന്നും ഇല്ലല്ലോ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കാനുണ്ട് അപ്പൊ ഞാനൊന്ന് വെള്ളം എടുത്തിട്ടുണ്ട് ഇത് വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ കറണ്ട് ആയിട്ട് ഒഴിക്കണത് ഗ്ലാസ്സിലൊക്കെ എടുത്താൽ പെട്ടെന്ന് കൂടും ചെറുതായിട്ട് അരഞ്ഞു വരുന്നുണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേണ്ടി വരും
pe numărul coroanei, nălăvălă, arnitând, numărul bolilor, mătă.